ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ നോമ്പിൻ്റെ തുടക്കത്തിലേ കാണിക്കേണ്ടിയിരുന്ന ഒരു റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തിരി വൈകിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ ആ റെസിപ്പി ഇതവിടെ കാണിക്കുകയാണ്. അപ്പം എല്ലാവർക്കും എല്ലാ വീട്ടിലും നിർബന്ധമായിട്ടും നമ്മുടെ നോമ്പിന് കാണുന്ന ജീരകക്കഞ്ഞിയാണ് ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ പല വീട്ടിലും പല രീതിയിലായിരിക്കും ജീരകക്കഞ്ഞി തയ്യാറാക്കിയെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ തിരൂരൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ തയ്യാറാക്കുന്നത് പച്ചരി വേവിച്ചിട്ട് അതിലോട്ട് ജീരകവും തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അരച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻസ് അധികമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജീരകക്കഞ്ഞിയുടെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നുറുക്കരി എടുക്കാം. അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് ചെറുപയറും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉലുവയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് അസാളിയാണ്. അപ്പോൾ ഒട്ടുമിക്ക കഞ്ഞിയിലും അസാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടാവും. അസാളി നല്ലൊരു ഔഷധമാണ് കേട്ടോ, നമ്മുടെ വയറിൻ്റെ ദഹന പ്രശ്നങ്ങൾക്കും ഒക്കെ നല്ലൊരു ഔഷധമാണ് അസാളി. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരത്തെ മുമ്പ് വേണമെങ്കിൽ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അസാളി ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു 3-4 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി കൂടി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചുക്ക് അല്ലെങ്കിൽ ഇഞ്ചിയാണ്. ചുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചുക്ക് തന്നെ കേട്ടോ. ചുക്കൊന്ന് ചതക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ചുക്കില്ലാത്തത് കാരണം ഒരു ഇഞ്ച് കനത്തിൽ ഇതാ ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി നന്നായിട്ട് ചതക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഞാനൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുക്കറിലാണെന്നുണ്ടെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറിൽ 2 വിസിൽ അടിച്ചെടുത്താൽ നമുക്ക് കഞ്ഞി ഇവിടെ റെഡിയാവും. അപ്പോൾ ഞാൻ ഇന്ന് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ കഞ്ഞി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ചോറുണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു അടുപ്പിൽ. അപ്പോൾ ഏതായാലും വെള്ളം തിളച്ച് കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവിടെയൊക്കെ ഇടുന്നിട്ട് ചെറിയ തീയിൽ അങ്ങനെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് പയറൊക്കെ നല്ലോണം അന്ന് വെന്തോളും ചെറിയ തീയിൽ അങ്ങനെയൊക്കെ ഇടുന്നിട്ട്. അപ്പോൾ നമുക്കിത് നോമ്പ് തുറക്കുന്ന സമയത്തേക്കുള്ളതാണല്ലോ. അപ്പം ഞാനിപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കിയിടുകയാണ്. അപ്പം അതവിടെ കിടന്ന് വെന്തോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതിലേക്ക് പച്ചരിക്ക് പകരം നമുക്ക് നുറുക്കരി എടുക്കാം കേട്ടോ. കുറച്ചുകൂടെ നല്ലതായിരിക്കും നുറുക്കരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ. നമ്മൾ കുട്ടികൾക്കൊക്കെ കഞ്ഞി വെക്കാൻ എടുക്കുന്ന ചെറിയ ഒരു നുറുക്കരിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനിതിവിടെ നല്ലോണം ഇളക്കിയെടുത്ത് ഒന്ന് അടച്ച് വേവിച്ചെടുക്കുകയാണ്. ഇനി ഇതൊക്കെ വെന്ത് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള തേങ്ങയും ജീരകവും ഒക്കെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് തേങ്ങയാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂണ് നല്ല ജീരകം, ചെറിയ ജീരകം ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ചുവന്നുള്ളിയൊക്കെ ഓൾറെഡി ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ അരക്കുന്നതിലേക്ക് അത് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് അരക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കണമെന്ന് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് ഇതാ കട്ടിയായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ കഞ്ഞിയിലോട്ട് വെള്ളം അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ വിറകടുപ്പിൽ വെച്ചുണ്ടാക്കിയ നമ്മുടെ കഞ്ഞി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഏകദേശം 1 മണിക്കൂറോളം ഞാനവിടെ അങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് പോയതാണ് കേട്ടോ. ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോഴേക്കും അതവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ടമിക്സിയുടെ ജാറൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ചുകൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞി ഇരിക്കും തോറും കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് വരുമല്ലോ. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പയറും അസാളിയും അതുപോലെ തന്നെ ചുക്കും എല്ലാം വെന്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ജീരകവും തേങ്ങ കൂടി അരച്ച് ചേർത്തപ്പോൾ തന്നെ നമ്മുടെ നോമ്പ് കഞ്ഞിയുടെ മണം അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമുക്കിതിൻ്റെ കൂടെ വേറെ കറിയോ ഉപ്പേരിയോ ഒന്നും വേണമെന്നില്ല. എല്ലാ ഇൻഗ്രീഡിയൻസ് നമ്മളിതിലിട്ടത് കൊണ്ട് തന്നെ വെറുതെ ഈ കഞ്ഞി കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം നല്ല റെസിപ്പീസുമായിട്ട്. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.